Standard 9, Chapter 4, Medieval India, Concept of Kingship and Nature of Administration. ഫസ്റ്റ് തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു വിവരണമാണ്. അതായത് മംലുക് വംശത്തിലെ പ്രമുഖനായിരുന്ന ബാൽബണിൻ്റെ രാജാധികാരത്തെക്കുറിച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് ചരിത്രകാരനായിട്ടുള്ള സിയാവുദ്ദീൻ ബറാനി ഇവിടെ വിവരിക്കുന്നത്. അദ്ദേഹം എന്താണ് അവിടെ വിവരിക്കുന്നത് നമുക്ക് നോക്കാം. The heart of the king is a special repository of God's favor, and in this he has no equal among mankind. അതായത് പാരഗ്രാഫിൽ എന്താണ് അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ദൈവത്തിൻ്റെ ഭൂമിയിലുള്ള ഒരു പ്രതിനിധിയാണ് രാജാവ്. അതായത് ദൈവത്തെ പോലെ തന്നെ സമാനതകളില്ലാത്ത ശക്തിയാണ് രാജാവിനുള്ളത്. അസാമാന്യമായ അച്ചടക്കവും കുലീനതയും രാജാവിൻ്റെ സഭയിൽ എപ്പോഴും വേണം. There should be extraordinary discipline and dignity in the court. Light moods of laughing or smiling in the court are not permitted even for the nobles. അതായത് രാജാവിന് മുൻപിൽ, അതായത് നേരമ്പോക്കും പൊട്ടിച്ചിരിയും ഒന്നും പ്രഭുക്കന്മാർക്ക് പോലും രാജാവിൻ്റെ മുൻപിൽ അനുവദനീയമായിരുന്നില്ല. രാജകുമാരന്മാരും സാമന്തരും പിന്നെ സുൽത്താൻമാരും മുൻപിൽ ഭവ്യതയോടുകൂടി നിൽക്കണം. രാജ്യസഭയിലുള്ളവർ ഉപചാര വസ്ത്രങ്ങൾ ശരിയായി ധരിച്ച് മുറയനുസരിച്ച് രാജാവിൻ്റെ മുന്നിൽ നിൽക്കണം. എ സ്പെഷ്യൽ ഡ്രസ്സസ് പ്രിസ്ക്രൈബ്ഡ് ഫോർ ദി കോർട്ടിയേഴ്സ്. Then no one except the prime minister is allowed to address the sultan directly. അപ്പോൾ സുൽത്താന് മുൻപിൽ പ്രധാനമന്ത്രിക്കല്ലാതെ ആർക്കും നേരിട്ട് സംസാരിക്കാൻ അനുവാദം ഇല്ല. പിന്നെ രാജകീയ വേഷവും പ്രതിച്ഛായയും നിലനിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ആയുധമേന്തിയ സൈനികർ സുൽത്താനെ എല്ലായിടത്തും അകമ്പടിയായി സേവിക്കുകയും വേണം. The armed soldiers should accompany the sultan everywhere as part of maintaining the royal pattern of life, court etiquettes, dignity and prestige of the life. അപ്പോൾ ഇത്രയും ഈ വിവരണത്തിലൂടെ, അതായത് സിയാവുദ്ദീൻ ബറാനിയുടെ ഈ വിവരണത്തിലൂടെ നമുക്ക് എന്ത് മനസ്സിലായി? അതായത് രാജാധികാരം ദൈവദത്തമാണ് എന്ന സങ്കല്പം, അതായത് രാജാവിന് അധികാരം ദൈവം കൊടുത്തതാണ് എന്നുള്ള സങ്കല്പം. പിന്നീട് എന്തായിരുന്നു അവിടെ? ശക്തമായിട്ടുള്ള സൈന്യത്തിൻ്റെ പിൻബലവും രാജാവിന് ഉണ്ടായിരുന്നു. അതായത് ഡൽഹി സുൽത്താൻമാർ തനതായ ഒരു ഭരണരീതിയാണ് ഇന്ത്യയിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ട്. You have learned about the Sultanate dynasties who ruled between 1206 and 1526 CE with their capital at Delhi. 5 dynasties, namely Mamluk, Khalji, Tughlaq, Sayyid and Lodi ruled during that period. ആ കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന ആൾക്കാരെന്ന് പറയുന്നത് മംലൂക്ക്, ഖൽജി, തുഗ്ലക്ക്, സയ്യിദ്, ലോധി എന്നിവരാണ് സൽത്തനത്ത് കാലത്ത് ഭരണം നടത്തിയിരുന്നത്. നമ്മൾ ചെറിയ ക്ലാസ്സിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് നമുക്ക് കൂടെ പഠിക്കാനുള്ളത് തുർക്കി പാരമ്പര്യത്തെക്കുറിച്ചാണ്. ദ ടർക്കിഷ് ട്രഡീഷൻ എങ്ങനെയായിരുന്നു? ദ ടർക്കിഷ് ട്രഡീഷൻ മെയിൻറ്റെയിൻഡ് ദ വ്യൂ ദാറ്റ് കിങ് ഈസ് ഈക്വൽ ടു ദ ഗോഡ്. അതായത് രാജാവെന്ന് പറയുന്നത് ദൈവത്തിന് തുല്യമാണെന്നാണ് ഈ തുർക്കി പാരമ്പര്യത്തിൽ അവർ വിശ്വസിച്ചിരുന്നത്. He is considered as the almighty, sovereign and a just person as God. അപ്പോൾ രാജാവ് എന്ന് പറയുന്നത് സർവശക്തനും പരമാധികാരിയും നീതിമാനുമായ ദൈവത്തിന് തുല്യമായിട്ടാണ് അവർ കണ്ടിരുന്നത്. ഈ കാഴ്ചപ്പാടിൽ നിന്നാണ് അനിയന്ത്രിതമായിട്ടുള്ള രാജാധികാരം എന്ന ഒരു ആശയം ഉടലെടുത്തത് കേട്ടോ. ഇറ്റ് വാസ് ഫ്രം ദിസ് സ്റ്റാൻഡ് ദ പോയിന്റ് ദാറ്റ് ദി കൺസെപ്റ്റ് ഓഫ് ദ അൺലിമിറ്റഡ് അതോറിറ്റി ഓഫ് ദ കിങ് വാസ് deprived. The king rules his country just like the head of the family controls the members. അതായത് ഒരു കുടുംബനാഥൻ ആ കുടുംബത്തിലെ അംഗങ്ങളെ നിയന്ത്രിക്കുന്നത് പോലെയാണ് രാജാവ് ഈ അവരുടെ രാജ്യത്തെ നിയന്ത്രിച്ചിരുന്നത്. His decisions would not be questioned by the members. അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളൊന്നും ആരും ചോദ്യം ചെയ്യപ്പെടുന്നില്ല. The position of each member in the family and their right to property were determined by him. അതായത് അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ അംഗങ്ങൾ ചോദ്യം ചെയ്യാറില്ല. ഓരോ അംഗത്തിൻ്റെയും സ്ഥാനവും സ്വത്ത് അധികാരവും അദ്ദേഹമാണ് നിശ്ചയിക്കുന്നത്. ഇപ്പം നോക്കുക. ദ സുൽത്താൻസ് ഇംപ്ലിമെൻറ്റഡ് സെൻട്രലൈസ്ഡ് റൂൾ ഇൻ ദ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഡൽഹി സുൽത്താൻമാർ തനതായ ഒരു ഭരണരീതിയാണ് ഇന്ത്യയിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരുന്നത്. അപ്പോൾ ഈ സുൽത്താൻമാരുടെ ഈ കേന്ദ്രീകൃത ഭരണം, അതായത് ഇന്ത്യൻ ഭരണരംഗത്ത് കേന്ദ്രീകൃതമായിട്ടുള്ള രാജഭരണ രീതിയാണ് സുൽത്താൻമാർ നടപ്പിലാക്കിയിരുന്നത്.
അതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകളാണ് നമുക്കിനി പഠിക്കാനുള്ളത്. ദ ഫീച്ചേഴ്സ് ഓഫ് ദി important features. The sultans implemented centralized rule in administrative system. What were the important features that sultans implemented in rule? First one, the influence of the Turkish Empire. ആദ്യത്തേതെന്ന് പറയുന്നത് തുർക്കി പാരമ്പര്യത്തിൻ്റെ സ്വാധീനമുണ്ടായി. Second point, the sultan was the head of the administration, military and judiciary. അപ്പം ഭരണത്തിൻ്റെയും സൈന്യത്തിൻ്റെയും നീതിന്യായത്തിൻ്റെയും തലവൻ എന്ന് പറയുന്നത് സുൽത്താൻ ആയിരുന്നു. ഭരണത്തിൻ്റെയും സൈന്യത്തിൻ്റെയും നീതിന്യായത്തിൻ്റെയും തലവൻ എന്ന് പറയുന്നത് സുൽത്താൻ ആയിരുന്നു. ആൻ എക്സാക്ട് ലോ ഓഫ് സക്സഷൻ വാസ് ആബ്സെൻറ്റ്. എന്താണെന്ന് വെച്ചാൽ, അതായത് കൃത്യമായിട്ടുള്ളൊരു പിന്തുടർച്ച നിയമം അവിടെ ഉണ്ടായിരുന്നില്ല. പിന്തുടർച്ചാ നിയമം, അതായത് രാജാവ് മരിച്ചാൽ പിന്നെ അടുത്ത പിന്തുടർച്ച അവിടെ ഉണ്ടായിരുന്നില്ല. ആർക്കാണ് കൊടുത്തിരുന്നത്? ത്രോൺ ആർക്കാണ് പോവേണ്ടത്? ദ ലീഡർഷിപ്പ് ഓഫ് ദി കാലിഫേറ്റ് ഓഫ് ദി ബാഗ്ദാദ് വാസ് ആക്സെപ്റ്റഡ്. അതായത് ബാഗ്ദാദിലെ ഖലീഫയുടെ നേതൃത്വമാണ് അവർ അംഗീകരിച്ചിരുന്നത്. അതാണ് ഒരു ഫീച്ചർ. പിന്നെ എ സ്ട്രോങ് ആർമി വാസ് മെയിൻറ്റെയിൻ ടു ഡിഫെൻഡ് ദ കൺട്രി ഫ്രം ദി ത്രെറ്റ് ഓഫ് ദി ഇൻവേഷൻസ് ആൻഡ് ഫോർ ദി എക്സ്പാൻഷൻ ഓഫ് ദി എംപയർ. പിന്നീട് അതായത് ആക്രമണ ഭീഷണി ചെറുക്കുന്നതിനും രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു സൈന്യം, നല്ല ശക്തമായിട്ട് സൈന്യം തന്നെ അവിടെ ഉണ്ടായിരുന്നു. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, the vast country was divided into different regions for the convenience of administration. അതായത് ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് വിശാലമായ രാജ്യത്തെ പല ഭാഗങ്ങളായിട്ട് അവർ വിഭജിച്ചിരുന്നു. ലാസ്റ്റ്, റീജിയണൽ ലോസ് പ്രിവെയിൽഡ് അറ്റ് ദി വില്ലേജ് ലെവൽ. അതായത് ഗ്രാമതലത്തിൽ പ്രാദേശിക നിയമങ്ങളാണ് നിലനിന്നിരുന്നത്. അത്രയുമാണ് നമുക്ക് ഈ ഇന്ത്യൻ ഭരണരംഗത്ത് കേന്ദ്രീകൃത രാജഭരണ രീതിയാണ് സുൽത്താൻമാർ നടപ്പിലാക്കിയിരുന്നത്. അതിൻ്റെ സവിശേഷതകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത്രയും പോയിൻറ്റ്സ്, അതിലൊരു 4 പോയിൻ്റെങ്കിലും നിങ്ങൾ കാണാതെ പഠിച്ചിരിക്കണം. ഇനി അവിടുത്തെ തന്നെ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരുന്നു എന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അതിന് മുൻപായിട്ട് ഇവിടെ സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടൻറ്റ് ഒഫീഷ്യൽസ് ആൻഡ് ദെയർ ഡ്യൂട്ടീസ് ഇൻ ദി സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ദി സുൽത്താൻ പീരീഡ്. അത് നമ്മൾ പഠിക്കേണ്ടതാണ്. അതായത് സൽത്തനത്ത് കാലത്തെ കേന്ദ്രഭരണത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരും അവരുടെ ചുമതല. വസീർ എന്ന് പറഞ്ഞാൽ ധനകാര്യം കൈകാര്യം ചെയ്തിരുന്നു. ദെൻ രണ്ടാമത്തേന്ന് പറയുന്നത് മമാലിക് എന്ന് വെച്ചാൽ മിലിറ്ററി കൈകാര്യം ചെയ്തിരുന്നു. ദെൻ ചീഫ് സദർ എന്ന് വെച്ചാൽ മുഖ്യ സദർ, നീതിന്യായമാണ് കൈകാര്യം ചെയ്തിരുന്നത്, ജുഡീഷ്യറി. ദെൻ അടുത്തതെന്ന് പറയുന്നത് ലാസ്റ്റ് എന്ന് പറയുന്നത് ദിവാൻ ഇ ഇൻഷ എന്ന് പറയുന്നത് രാജകീയ കത്തിടപാടുകളാണ് നടത്തിയിരുന്നത്. റോയൽ കറസ്പോണ്ടൻസ് ആണ് അവർ നടത്തിയിരുന്നത്, കത്തിടപാടുകളുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ കേന്ദ്രഭരണത്തിൽപ്പെട്ടത് ഇതാണ്: വസീർ, മമാലിക്, മുഖ്യ സദർ, ദിവാൻ ഇ ഇൻഷ. ഇനി പ്രാദേശിക ഭരണത്തിൻ്റെ കീഴിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രാദേശിക ഭരണം. You have learned about the features of the central administration of the Sultanate. Let us examine the administrative system at the local level. For the convenience of administration, ഭരണ സൗകര്യത്തിന് വേണ്ടി, the empire was divided into provinces, ഷിക്ക്, പർഗാന ആൻഡ് വില്ലേജസ്. അപ്പോൾ ലോക്കൽ അഡ്മിനിസ്ട്രേഷന് വേണ്ടിയിട്ട്, ലോക്കലായിട്ടുള്ള ഭരണത്തിന് വേണ്ടിയിട്ട്, ഭരണ സൗകര്യത്തിനായിട്ട് സാമ്രാജ്യത്തെ പ്രവിശ്യകൾ, ഷിക്കുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചു. 4 തരംതിരിച്ചു ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട്. ദെയർ അതോറിറ്റി വാസ് നോട്ട് ഹെറിഡിറ്ററി. ഇവരുടെ അധികാരം എന്ന് പറയുന്നത് പരമ്പരാഗതമൊന്നും ആയിരുന്നില്ല. പരമ്പരാഗതമായിട്ട് കിട്ടിയിരുന്ന അധികാരമായിരുന്നില്ല ഇവർക്ക് ആർക്കും. The maintenance of law and order, judicial administration, collection of taxes and organization of army were the chief duties of these officers. അപ്പോൾ ഈ പറഞ്ഞ ഈ പ്രവിശ്യകൾ, ഷിക്കുകൾ, പർഗാനകൾ, ഗ്രാമങ്ങളൊക്കെ ആയിട്ട് തരംതിരിച്ചല്ലോ. അപ്പം അവിടെ എന്ന് പറയുന്നത് ക്രമസമാധാന പാലനം, നീതിന്യായ നിർവഹണം, ഭൂനികുതി പിരിക്കുക, പിന്നീട് സൈനിക സംഘാടനം എന്നിവയുടെ ചുമതലയായിരുന്നു കൊടുത്തിരുന്നത്. ഈ ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിരുന്ന അധികാരം ഇതൊക്കെയായിരുന്നു. അവർ സുൽത്താൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു
ഉണ്ടായിരുന്നത്. എന്നാൽ ഗ്രാമഭരണത്തിൽ സുൽത്താൻമാർ നേരിട്ട് ഇടപെട്ടിരുന്നില്ല കേട്ടോ. ഈ ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത് സുൽത്താൻ്റെ ഡയറക്റ്റ് കൺട്രോൾ ആയിരുന്നു. ദേ വർ അണ്ടർ ദി ഡയറക്റ്റ് കൺട്രോൾ ഓഫ് ദി സുൽത്താൻ. ബട്ട് ദി സുൽത്താൻ ഡിഡ് നോട്ട് ഇൻ്റർവീൻ ഇൻ ദി അഡ്മിനിസ്ട്രേഷൻ ഓഫ് ദി വില്ലേജസ്. പക്ഷേ വില്ലേജിൻ്റെ ഭരണത്തിൻ്റെ കാര്യത്തിൽ സുൽത്താൻ നേരിട്ട് ഇടപെടുകയൊന്നും ചെയ്തിരുന്നില്ല. ഇനി നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് ഇക്ത സമ്പ്രദായം എന്നാണ്. വാട്ട് ഈസ് ഇക്ത സിസ്റ്റം? ഇക്ത സിസ്റ്റം നോക്കുക. During the beginning of the Sultanate period, the country was divided into different parts, and these were entrusted with the nobles, who were also the military commanders. These divisions were known as Iqtas, and their leaders were known in different names as Iqtadar, Mukti and വാലി. അപ്പോൾ ഇക്ത സമ്പ്രദായം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സൽത്തനത്ത് ഭരണത്തിൻ്റെ തുടക്കത്തിൽ ആരംഭത്തിൽ രാജ്യത്തെ പല ഭാഗങ്ങളായി വിഭജിച്ചിട്ട് സൈനിക മേധാവികളായ പ്രഭുക്കന്മാരെ ഏൽപ്പിച്ചിരുന്നു. ഓരോരുത്തരെയും ഭരണം ഏൽപ്പിച്ചിരുന്നു. ഈ പ്രദേശങ്ങൾ ഇക്ത എന്നും ആ വിഭജിച്ച പ്രദേശങ്ങളെ ഇക്ത എന്നും അവ കൈവശം വെച്ചിരുന്നവർ ഇക്താദാർ, മുക്തി, വാലി എന്ന പേരുകളിലുമാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടങ്ങളിലെ നികുതി പിരിവിൻ്റെയും ക്രമസമാധാന പാലനത്തിൻ്റെയും ചുമതല ഇക്താദാർമാർക്ക് ആയിരുന്നു. അപ്പം ഈ ഇക്താദാർമാരുടെ ചുമതല എന്ന് വെച്ചാൽ അവർക്ക് എന്തായിരുന്നു ഉണ്ടായിരുന്നത്? അവിടുത്തെ നികുതി പിരിക്കുന്നതിൻ്റെയും പിന്നെ അവിടുത്തെ ക്രമസമാധാന പാലത്തിൻ്റെയും ചുമതലയായിരുന്നു അവർക്ക് കൊടുത്തിരുന്നത്. റവന്യൂ കളക്ഷൻ ആൻഡ് ദ ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ദീസ് ഡിവിഷൻസ് were the main duties of the Iqtadars. What were the duties of the Iqtadars? They had to collect the revenue and do the judicial administration. They were also duty bound to maintain an army of their own. അവർക്ക് അവരുടെ തന്നതായിട്ടുള്ള ഒരു സൈന്യത്തെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യം കൂടി ഉണ്ടായിരുന്നു. They used part of the revenue collected from the Iqta for their own expenses and the rest of the conducting the administration. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ സൈന്യത്തിനെയൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പണം അവർക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? അവർ പിരിച്ചെടുത്ത തുകയുടെ ഒരു ഭാഗം, ടാക്സൊക്കെ പിരിക്കുമല്ലോ, സ്വന്തം ചെലവിനായിട്ടും ബാക്കി ഭരണനിർവഹണത്തിന് വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിച്ചത്. എന്നാൽ അവർക്ക് സ്വതന്ത്രമായ അധികാരമൊന്നും നൽകിയിരുന്നില്ല. അവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു അധികാരമൊന്നും, അവർക്ക് അതോറിറ്റി ഒന്നും ഇല്ലായിരുന്നു. പിന്നെ they were not provided with independent authority. When the administration at the center became strong, the authorities of the Iqtadars got restricted. The Iqtas later became the provinces. അപ്പോൾ പിന്നീട് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ കേന്ദ്രഭരണ ശക്തി ആർജിച്ചു. അങ്ങനെ വന്നതോടുകൂടി ഇക്താദാർമാരുടെ അധികാരം നിയന്ത്രിക്കപ്പെടുകയും പിന്നീട് ഇക്തകളാണ് പിന്നീട് പ്രവിശ്യകളായിട്ട് രൂപീകരിക്കപ്പെട്ടത്. അവരുടെ അധികാരത്തിൽ നിയന്ത്രണങ്ങൾ ഉണ്ടായി. അപ്പോൾ സൽത്തനത്ത് കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെട്ട ദൗലത്താബാദ് കോട്ടയാണ് അവരുടെ ഒരു ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കുക. നമ്മളിപ്പോൾ പഠിച്ചതിൽ നിന്നും അവിടുത്തെ സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരുന്നു, ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ, ലോ ഓഫ് സക്സഷൻ, മിലിറ്ററി അഡ്മിനിസ്ട്രേഷൻ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. അത് നിങ്ങളൊന്നും കൂടി ഒന്ന് റിക്കളക്ട് ചെയ്ത് എടുക്കുക. ഇനി ഒരു മാർക്കറ്റ് റിഫോംസിനെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്താണ് മാർക്കറ്റ് റിഫോംസ്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിക്കുന്നതാണ്. കമ്പോള പരിഷ്കരണം. What is market reforms? The Sultanate rule of Delhi was based on the strength of the army. The sultans always paid attention to maintain a well-equipped army. അപ്പം നമ്മുടെ ഈ ഡൽഹിയിലെ സൽത്തനത്ത് ഭരണകാലഘട്ടത്തിൽ സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായിരുന്നു. സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സുശക്തമായ ഒരു സൈന്യത്തെ സദാ സന്നദ്ധമാക്കി നിലനിർത്താൻ സുൽത്താൻമാരെപ്പോഴും ശ്രദ്ധിച്ചു. സൈന്യമായിരുന്നു അവരുടെ ശക്തി എന്ന് പറയുന്നത്. അങ്ങനെ ഈ സൈന്യത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു സമ്പ്രദായം ഉണ്ടാക്കി. അതെന്താണെന്ന് നോക്കാം. മാർക്കറ്റ് റെഗുലേഷൻസ് ഓഫ് അലാവുദ്ദീൻ ഖാൽജി വാസ് എ റിഫോം ഇംപ്ലിമെൻറ്റഡ് വിത്ത് ദ ഇൻറ്റൻഷൻ ഓഫ് മെയിൻറ്റെയിനിങ് എ ലാർജ് ആർമി വിത്ത് ലെസ് എക്സ്പെൻസ്. അപ്പോൾ ഈ മാർക്കറ്റ് റിഫോംസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് അലാവുദ്ദീൻ ഖാൽജി ഒരു കുറഞ്ഞ ചെലവിൽ വലിയൊരു സൈന്യത്തെ നിലനിർത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയിരുന്ന ഒരു പരിഷ്കരണമാണ് ഈ കമ്പോള നിയന്ത്രണം അല്ലെങ്കിൽ മാർക്കറ്റ് റിഫോം എന്ന് പറയുന്നത്. അദ്ദേഹം എങ്ങനെയാണ് ഈ കമ്പോള നിയന്ത്രണം നടപ്പിലാക്കിയതെന്ന് നമുക്ക് നോക്കാം.
It was necessary to control the prices of essential commodities to reduce the military expenditure. As a part of this, the government fixed the prices of essential commodities. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ സൈന്യമായിരുന്നവർ ശക്തി. അപ്പം ഈ സൈന്യത്തിൻ്റെയൊക്കെ ചിലവ് കുറയ്ക്കാനായിട്ട് ആവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യം ആയിരുന്നു. അവർക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആവശ്യ സാധനങ്ങളുടെ വില സർക്കാർ അങ്ങോട്ട് നിശ്ചയിച്ചു. ആ വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കാൻ വ്യാപാരികൾ നിർബന്ധിതരായി. ദ മെർച്ചൻസ് were forced to sell their products at a fixed price. Black marketers and hoarders were strictly punished. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പൂഴ്ത്തിവയ്പ്പിക്കുകയും കരിഞ്ചന്തയും നടത്തുന്നവർക്ക് കഠിനമായിട്ടുള്ള ശിക്ഷ നൽകി. ഇപ്പം ബ്ലാക്ക് മാർക്കറ്റേഴ്സ് എന്ന് വെച്ചാൽ കരിഞ്ചന്തയാണ്. ഹോർഡേഴ്സ് എന്ന് വെച്ചാൽ സാധനങ്ങളൊക്കെ പൂഴ്ത്തി വെക്കുക, എന്നിട്ട് പൈസ കൂടുമ്പോൾ വിൽക്കുക. അത് അവരെയൊക്കെ നന്നായിട്ട് ശിക്ഷിച്ചു. ദ വെയ്റ്റ്സ് ആൻഡ് മെഷേഴ്സ് വെർ യൂണിഫൈഡ്. അപ്പം ഈ അളവ് തൂക്കങ്ങളൊക്കെ ഏകീകരിച്ചു. പിന്നീട് സർക്കാർ ധാന്യപ്പുരകൾ സ്ഥാപിക്കുകയും കർഷകരിൽ നിന്ന് ധാന്യങ്ങൾ വാങ്ങി സൂക്ഷിക്കുകയും പിന്നീട് അത് ക്ഷാമകാലങ്ങളിൽ മിതമായ വിലയ്ക്ക് വിതരണം ചെയ്യുകയും കൂടി അവർ നല്ലൊരു കാര്യം ചെയ്തു. The corns were distributed during the time of the famines at a moderate prices. Officers were appointed for the strict implementation of the market regulations. ഈ മാർക്കറ്റ് റെഗുലേഷൻസ് ഒക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അവർ പ്രത്യേകം ഉദ്യോഗസ്ഥരെ നിയമിച്ചു. അതിൻ്റെ ഫലമായിട്ട് സൈനികർക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങുവാൻ സാധിച്ചു. അപ്പോൾ ഉയർന്ന ശമ്പളം അവർക്ക് നൽകേണ്ട ആവശ്യവും ഉണ്ടായില്ല. As a result, the soldiers were able to purchase the commodities at a moderate price, and there was no need to pay high salaries. Through these acts, the Sultan curtailed the military expenses, and amount thus saved was utilized to enhance the strength of the army. അങ്ങനെയാണ് ഈ നടപടികളിലൂടെ ആണ് നമ്മുടെ സുൽത്താൻ സൈനിക ചെലവ് കുറയ്ക്കുകയും അതിലൂടെ അദ്ദേഹത്തിന് ലഭിച്ച മിച്ചം വന്ന പണം സൈനികരുടെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചു. ഇതാണ് മാർക്കറ്റ് റിഫോംസ് എന്ന് പറയുന്നത്. കമ്പോള പരിഷ്കരണം. അത് നിങ്ങൾ പഠിക്കണം, എക്സാമിന് എപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പോൾ സൽത്തനത്ത് ഭരണത്തിൻ്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിൽ കമ്പോള പരിഷ്കരണം എന്തൊക്കെ പങ്കാണ് വഹിച്ചത് എന്നൊരു ചോദ്യം വരാം അവിടെ കേട്ടോ. അത് പഠിക്കണം നിങ്ങൾ. വാട്ട് വാസ് ദ റോൾ ഓഫ് ദി മാർക്കറ്റ് റിഫോംസ് ഇൻ സ്ട്രെങ്തനിങ് ദ മിലിറ്ററി പവർ ഡ്യൂറിങ് ദി സുൽത്താനേറ്റ് പീരീഡ്. അത്രയും നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോൾ എന്തായാലും എക്സാമിന് ആ ചോദ്യം ചോദിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നല്ല രീതിയിൽ അത് പഠിച്ച് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ദ മുഗൾ അഡ്മിനിസ്ട്രേഷൻ, മുഗളന്മാരുടെ ഭരണമാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇപ്പോൾ ഇത്രയും നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, താങ്ക് യു ഫോർ ലിസണിങ്.